രാമ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ രാമ മാധവ. ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. പോയേട്ടാ, ഇന്ന് കിട്ടില്ല തോന്നുന്നു. അറ്റൻഡൻസ് സെറ്റായില്ല തോന്നുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ ഇന്ന് നമ്മള് അധ്യായം 12 ഭക്തിയോഗം അല്ലെ. നമ്മൾ അധ്യായം 12ാമത്തെ അധ്യായമാണ്. ഭക്തിയോഗത്തിലേക്ക് നമ്മൾ കടക്കാണ്. അധ്യായം 12 ഭക്തിയോഗം. ഇന്ന് നമ്മുടെ രണ്ടാമത്തെ യോഗം അല്ലെ. 2 പാർട്ടായിട്ട് 3 പാർട്ടില് രണ്ടാമത്തെ പാർട്ട് ഭക്തിയോഗം ഇന്ന് തീരും. നമ്മള് 2 പാർട്ട്. ഒന്ന് കർമ്മയോഗം കഴിഞ്ഞു. 1 മുതൽ 6 വരെ അധ്യായം, 7 മുതൽ 12 വരെയുള്ള അധ്യായമാണ് ഭക്തിയോഗം. അപ്പോ ഭക്തിയോഗത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? നമ്മൾ വിഭൂതി യോഗം, അതുപോലെ തന്നെ വിശ്വരൂപം, ഇതൊക്കെ കണ്ടു. ഈ രണ്ടാമത്തെ ഭക്തിയോഗത്തിൽ ഭഗവാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തായിരുന്നു? ഭഗവാനെ ഭക്തിയോടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് നമ്മളോട് പറഞ്ഞത് അല്ലെ. ഭക്തിയോടല്ലാതെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോ നമുക്ക് തോന്നാം, എന്താണ് ഭക്തി? എങ്ങനെയാണ് നമ്മൾ ഈ ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഭക്തി ചെയ്യേണ്ടത് ഇല്ലെ? നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നാം. അപ്പൊ അതിനുള്ള കാര്യങ്ങളാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നത്. 12ാമത്തെ അധ്യായത്തില് ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭക്തിയുത സേവനമാണെന്ന് പറഞ്ഞു. അപ്പൊ അത് എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം എന്ന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരാണ്. അപ്പൊ വിഭൂതി യോഗത്തിൽ നമ്മൾ കണ്ടു ഭഗവാൻ എപ്പോ പറഞ്ഞു? എപ്പോഴും ഭഗവാനെ ഓർക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അതിന് ഓർക്കാനുള്ള വഴികള് വിഭൂതികളിലൂടെ നമുക്ക് പറഞ്ഞു തന്നു. നമ്മള് ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തില് ഭൗതിക ലോകത്തിൽ ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് വിഭൂതിയിലൂടെ മനസ്സിലാക്കി കൊടുത്തു. അപ്പൊ നമുക്ക് ഓരോന്ന് കാണുമ്പോഴും ഭഗവാൻ ഓർമ്മ വരും. പിന്നെ രണ്ടാമത് പറഞ്ഞത് ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് ഭക്തിയിലൂടെ നമുക്ക് ഭഗവാനെ എങ്ങനെ പ്രാപിക്കാൻ സാധിക്കും? അതായത് ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭക്തിയോഗമാണ്. അപ്പൊ ഭക്തിയോഗത്തിലൂടെ എങ്ങനെ ഭഗവാനെ അറിയാം എന്നുള്ളതാണ് ഈ അധ്യായത്തില് നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അധ്യായം 12 ഭക്തി യോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താ സ്വാം പരിപാസതേ യേ ചാപ്യക്ഷര അവ്യക്തം തേഷാം യോഗവിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്. എന്താണ് ചോദിക്കുന്നത്? എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി മുന്നോട്ട് പോകുന്നവര്, ഏതൊരു സമയവും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തില് ഉചിതമായിട്ട് ഏർപ്പെട്ടു പോകുന്നവരാണോ, മുന്നോട്ട് പോകുന്നവരാണോ, അതോ പ്രത്യക്ഷമല്ലാത്ത ഭഗവാന്റെ അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോ ഭഗവാനെ ഭക്തിയുടെ സേവനം ചെയ്ത് ഭഗവാനെ സേവിക്കുന്നവരാണോ, അതല്ല ഭഗവാന്റെ അവ്യക്ത ബ്രഹ്മം, ഭഗവാന്റെ ആ പ്രകാശത്തെ ഉപാസിക്കുന്നവരാണോ കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന് അർജുനൻ അറിയാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ. കാരണം എന്താണ്? അർജുനനും ഭഗവാൻ ഏത് രീതിയിലാണ് ആരാധിക്കുന്നത്? ഭഗവാൻ ഏത് രീതിയിലാണ് അർജുനൻ കാണുന്നത്? ഹരേ കൃഷ്ണ. അർജുനൻ ഭഗവാൻ എങ്ങനെയാണ് കാണുന്നത്? വ്യക്തിഗത രൂപത്തിലാണ് അല്ലെ. അർജുനൻ ഭഗവാനെ
ബ്രഹ്മമായിട്ടാണോ കാണുന്നതല്ല. ഭഗവാനെ അർജുനൻ ഒരു വ്യക്തിയായിട്ട്, ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അർജുനൻ തന്റെ നിലപാട് ശരിയാണോ എന്നറിയാനും ആർക്ക് ആഗ്രഹമുണ്ട് ഇവിടെ? അർജുനൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്. ഭഗവാനെ വ്യക്തിഗത രൂപത്തില് ഭക്തിയുത സേവനം ചെയ്യുന്നതാണോ, അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ കൂടുതൽ പരിപൂർണതയുള്ളതെന്ന് അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കാണ്. ഭഗവാൻ എന്താ പറയുന്നത്? മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമോ മതഃ. എന്താ പറഞ്ഞ? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ പറയുന്നത്, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ വ്യക്തി രൂപത്തില് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ ഭഗവാന്റെ വ്യക്തി രൂപത്തെ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാന്റെ ഏത് രൂപത്തെ പറയണത്? വ്യക്തി രൂപത്തെ. ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് കണ്ട്. അപ്പൊ നമുക്കറിയാലേ ഭഗവാൻ ഒരു വ്യക്തിയാണ്. നമുക്ക് ആ രൂപം മനസ്സിൽ പതിയും അല്ലെ? നമ്മൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആയ വ്യക്തിയുടെ ഭംഗി നമ്മളെ മനസ്സിൽ പതിയും, ആ വ്യക്തിയുടെ രൂപം അതൊക്കെ നമ്മളെ മനസ്സിൽ പതിയും. അപ്പൊ ആ വ്യക്തിയെ കണ്ട് ആ വ്യക്തിയുടെ രൂപത്തെ നമ്മൾ ആരാധിക്കുന്നതാണ് ഏറ്റവും പരിപൂർണതയുള്ളതെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. കാരണം നമ്മളിപ്പോ ബ്രഹ്മമാണെങ്കിൽ എന്താണ്? ഒരു പ്രകാശമാണ്. ആ പ്രകാശത്തിന് എന്തില്ല? ഒരു മുഖമില്ല, ഒരു രൂപമില്ല, ഒന്നുമില്ല. അപ്പൊ ആ പ്രകാശത്തെക്കാളും കൂടുതൽ നമ്മൾ മനസ്സിൽ ഉറക്കുന്നത് ഏതാണ്? ആ വ്യക്തി രൂപമാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, ആ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് പരിപൂർണതയുള്ളതെന്ന് ഞാൻ കരുതുന്നു. ഏതോക്ഷരമനിർദ്ദേശ്യ അവ്യക്തം പരിഭാസത്തെ സർവത്രാഗമചിന്യം ച കുടസ്ഥാമചലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാ ഹി തേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ, അതായത് നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. എന്താ ഇവിടെ പറയുന്നത്? ഭഗവാൻ പറഞ്ഞു, എന്താ പറയുന്നത്? എന്റെ വ്യക്തിഗത രൂപത്തെ ആരാധിക്കുന്നവരാണ് പരിപൂർണത നേടിയവരെന്ന് ഭഗവാൻ പറഞ്ഞു. പക്ഷെ എന്നിട്ട് ഭഗവാൻ എന്താ പറയുന്ന അടുത്ത ശ്ലോകത്തില്? എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിച്ച് എല്ലാവരെയും സമഭാവനയോടെ കാണാം, സർവജീവികളുടെയും നന്മയിൽ മാത്രം തൽപരരായിക്കൊണ്ടിരിക്കുക, ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാതെ അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എവിടെ തന്നെ എത്തുന്ന പറയണത്? എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ അവരും എവിടെ തന്നെ എത്തുന്നത്? ലാസ്റ്റ് ഭഗവാനിൽ തന്നെയാണ് എത്തുന്നത് പറയണം. അപ്പൊ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ഒടുവിൽ എവിടേക്ക് എത്തും? ഭഗവാനിലേക്ക് എത്തും. പക്ഷെ എന്താണ്? സമയം കുറെ എടുക്കും അവർക്ക്. അവര് ഭഗവാനെ ഇപ്പൊ പ്രകാശ രൂപത്തിലാണ് ആരാധിക്കുന്നത്. പിന്നീട് അവർക്ക് കുറെ സമയം എടുത്ത് ഒരു ജ്ഞാനം നേടിയിട്ടായിരിക്കും അവരെവിടേക്ക് എത്തുന്നത്? ഭഗവാനിലേക്ക് എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് സമയം കുറെ എടുക്കാം. പക്ഷെ എന്നാലും പറയാണ്, ഒടുവിൽ അവരും എത്തുന്നത് എന്നിൽ തന്നെയാണ്. സമഭാവനയോടെ, എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെ നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു എന്ന് ഭഗവാനോട് പറഞ്ഞു. അപ്പൊ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ഒടുവിൽ എവിടെ തന്നെ എത്തിച്ചേരും? ഭഗവാനിൽ തന്നെ എത്തിച്ചേരും. ക്ലേശാധികതരസ്തേഷ അവ്യക്താസക്ത ചേതസാം അവ്യക്താഹിഗതിർ ദുഃഖം ദേഹവത്പിരവാപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് മുന്നേറ്റമേറും പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പോ പരമപുരുഷന്റെ അവ്യക്തമായിട്ടുള്ള വ്യക്തിശൂന്യമായ ഭാവത്തില് ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഭഗവാന്റെ
അതായത് ഭഗവാന്റെ ആ വ്യക്തിശൂന്യ ഭാവത്തില് ഭഗവാൻ ആരാധിക്കുന്നവര്, ഭഗവാനെ വ്യക്തിശൂന്യ ഭാവത്തിൽ ആരാധിക്കുന്നവർക്ക്, അതിൽ ആസക്ത ചിത്തരായവർക്ക്, വ്യക്തിശൂന്യ ഭാവത്തിൽ ആരാധിക്കുക, ആ ബ്രഹ്മത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. കാരണം എന്തുകൊണ്ടാണ്? കാരണം അവര് ആദ്യം എങ്ങനെയാണ് ചിന്തിക്കുന്നത്? ഭഗവാൻ ഒരു വ്യക്തിയല്ല, ഭഗവാൻ ഒരു അവ്യക്ത രൂപത്തിലാണ് ഭഗവാൻ അവരെ ആരാധിക്കുന്നവര്. അപ്പൊ ഒരു രൂപമുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, നമ്മളുടെ മനസ്സിലായ രൂപം ഉണ്ടാവും. ആ രൂപത്തെ നമ്മൾ ആരാധിക്കുന്നതും ആ പ്രകാശത്തെ ആരാധിക്കുന്നതും തമ്മില് വ്യത്യാസമുണ്ട്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, ആ അവ്യക്തമായ ഭഗവാന്റെ അവ്യക്ത രൂപത്തെ ആരാധിക്കുന്നവർക്ക്, അല്ലെങ്കിൽ അതിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് എങ്ങനെയായിരിക്കും? പുരോഗമനത്തിന് പ്രയാസമായിരിക്കും വരുന്നത്. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. കാരണം ആ ശാരീരിക ബോധത്തിലുള്ളവരാണെങ്കിൽ അവരെങ്ങനെയാണ്? അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഭഗവാന്റെ ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണ്. അപ്പൊ അവർക്ക് ഭഗവാൻ ഒരു ജ്യോതിസാണ്, ഒരു പ്രകാശം മാത്രമാണ്. അപ്പൊ പിന്നെ കുറെ ജന്മങ്ങൾ എടുത്തിട്ടായിരിക്കും അവരെവിടേക്ക് എത്തുന്നത്? ഭഗവാനിലേക്ക് എത്തുന്നത്. പക്ഷെ ഇതാണ് ശാരീരിക ബോധത്തിലുള്ള, അല്ലെങ്കിൽ ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം. ഈ ജ്ഞാനയോഗം ഇവിടെ എന്താണ് പറയുന്നത്? ഇപ്പൊ ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു, നേരിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നതാണ് ഭക്തിയോഗത്തിലൂടെ. ഭക്തിയോഗത്തിലൂടെ, അതായത് ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നേരിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ജ്ഞാനയോഗത്തിലൂടെ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ, ജ്ഞാനയോഗത്തിലൂടെ എങ്ങനെയാണ്? നമ്മൾ ആദ്യം ഭഗവാനെ കുറിച്ച് അറിയും, അതിനുശേഷം പിന്നെ നമ്മൾ എന്താണ്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി നമ്മൾ അവിടേക്ക് എത്തി വരുമ്പോഴേക്ക് എന്താണ്, നമുക്ക് കുറെ ജന്മങ്ങൾ തന്നെ എടുക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഭക്തിയോഗം ജ്ഞാനയോഗം എന്താണ് വ്യത്യാസം ചോദിച്ചു കഴിഞ്ഞാല്, ഭക്തിയോഗം എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് നേരിട്ട് കണക്ഷനാണ്, ഡയറക്റ്റ് എൻട്രി ആണത്. നമുക്ക് ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ നേരിട്ട് പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷെ ജ്ഞാനയോഗത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കില്ല? നേരിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അതിന് വീണ്ടും കുറെ ജന്മങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ട് നമുക്ക് വരാം. കാരണം അതിനുള്ള ആ വഴിക്കുള്ള മുന്നേറ്റം കുറച്ച് ദുഷ്കരമായിട്ടുള്ളതാണ്. പക്ഷെ ഭക്തിയോഗത്തിലൂടെയുള്ള മുന്നേറ്റം എളുപ്പമുള്ളതാണെന്ന് നമുക്ക് പറയാം. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അപ്പൊ തെരുവില് പല സ്ഥലത്തും എന്ത് കാണാൻ സാധിക്കും? തപാൽ പെട്ടികൾ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ നമ്മള് കത്തുകൾ കൊണ്ടുപോയിടുമ്പോ നമ്മൾ ആ നിർദ്ദിഷ്ടമായിട്ടുള്ള തപാൽ ബോക്സുകളിൽ കത്തിട്ട് കഴിഞ്ഞാൽ എന്താണ്, ആധികാരികമായിട്ട് പറഞ്ഞ ആ ബോക്സുകളിൽ ലെറ്റർ ഇട്ട് കഴിഞ്ഞാല് അത് എന്താണ്, നിർദ്ദിഷ്ട സ്ഥാനത്ത് ഏതാണോ ഉദ്ദേശിച്ച അഡ്രസ് അവിടേക്ക് അത് കിട്ടും. അതല്ല, തപാൽ പെട്ടികളെന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പെട്ടികളിലാണ് കത്തിട്ടാലോ ആ പ്രക്രിയ നമുക്ക് നടത്താൻ സാധിക്കില്ല. അല്ലെ? നമ്മള് ഏത് ബോക്സ് ആണോ നമ്മൾ പറയുന്നത്, ആ ബോക്സിൽ ലെറ്റർ ഇട്ടാൽ മാത്രമേ ആ കത്ത് ആധികാരികമായി എത്തേണ്ടിടത്ത് എത്തുന്നുള്ളൂ. അതല്ലാതെ നമ്മൾ കാണുന്ന ബോക്സിൽ കത്തിട്ട് കഴിഞ്ഞാൽ ആ കത്ത് എവിടേക്ക് എത്തില്ല? അവിടേക്ക് എത്തില്ല, പറഞ്ഞ അഡ്രസ്സിലേക്ക് എത്തില്ല. അതേപോലെ തന്നെയാണ് എന്ത് പറയണത്, അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിന് അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാൽ, അതാണ് നമ്മൾ അർച്ചാ വിഗ്രഹത്തിനായിട്ട് കമ്പയർ ചെയ്യുന്നത്. അപ്പൊ അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഭഗവാന്റെ പ്രാതിനിധ്യത്തെ അല്ലെങ്കിൽ പ്രതിനിധിയാണ് നമ്മൾ എന്ത് പറയുന്നത്, അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ആ വിഗ്രഹ രൂപം, ഇപ്പൊ നമ്മൾ കാണുന്ന ഈ വിഗ്രഹ രൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധികളാണ്. ഈ ഭൗതിക ലോകത്ത് നമ്മുടെ മാംസചക്ഷുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഭഗവാന്റെ പ്രതിനിധികളാണ് എന്ത്, അർച്ചാ വിഗ്രഹങ്ങള്. ആ അർച്ചാ വിഗ്രഹങ്ങള്, നമ്മുടെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു അവതാരമാണ്. അത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ അർച്ചാ വിഗ്രഹത്തിന് നമ്മൾ എന്തെങ്കിലും സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് എവിടേക്ക് എത്തും? ഭഗവാനിലേക്ക് എത്തും. കാരണം എന്താണ്, ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പോ ഈ അർച്ചാ വിഗ്രഹത്തിൽ നമ്മൾ എന്ത് സമർപ്പിച്ചാലും അത് ആരാണ് സ്വീകരിക്കുന്നത്? ഭഗവാനാണ് സ്വീകരിക്കുന്നത്. അപ്പോ ഭഗവാന്റെ പ്രതിനിധിയാണ് അർച്ചാ വിഗ്രഹം. അപ്പൊ അതല്ലാത്ത നമ്മൾ അർച്ചാ വിഗ്രഹത്തിന് നമ്മൾ സമർപ്പിക്കാതെ വേറെ എവിടെയെങ്കിലും കൊണ്ടിട്ട് അതെന്താണ്, അത് ഭഗവാന് കിട്ടണമെന്നില്ല. അതാണ് തപാൽ പെട്ടികളുമായിട്ട് കമ്പയർ ചെയ്യുന്നത്. അപ്പൊ ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. മാത്രമല്ല അതെന്താണ്, ഈ കലിയുഗത്തില് നമ്മുടെ ഈ ഭൗതിക ലോകത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തിൽ ഭഗവാന്റെ ആ പ്രതിനിധിയെ, അതാണ് നമ്മൾ എന്ത് പറയണത്, അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്.
യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ തേഷാമഹം തർത്ഥ മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവ കർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് മനസ്സിൽ സദാ എന്നിൽ ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവ കർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവർ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? എങ്ങനെയാണോ എല്ലായ്പ്പോഴും എന്നെ ധ്യാനിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് പിന്നെന്താണ് ചെയ്യുന്നത്? അചഞ്ചലമായ ഭക്തിയുടെ സേവനത്താൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ എന്ത് ചെയ്യും? വേഗത്തിൽ തന്നെ ഈ ജനന മരണ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നത് എന്താണ്? ഭഗവാനില് അചഞ്ചലമായ ഭക്തിയോടെ ആരാണോ എന്ത് ചെയ്യുന്നത്? സർവകർമ്മങ്ങളും ഭഗവാനായി സമർപ്പിച്ച് പിന്നെന്താണ് മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നത് അവരെ വേഗത്തിൽ തന്നെ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുമെന്ന് പറയണം. അപ്പോ ഭഗവാൻ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് ഭഗവാൻ കരകയറ്റും. എങ്ങനെയുള്ളവരെയാണ്? എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുക, എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ടിരിക്കുക, പിന്നെന്താണ് മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ തന്നെ ഈ ജനന മരണ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുമെന്നിവിടെ ഭഗവാൻ പറയാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിക്കണം, എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കണം, പിന്നെ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുമെന്നിവിടെ ഭഗവാൻ പറയണം. അതിനൊരു പിക്ചർ തന്നിട്ടുണ്ട്. അതൊരു സ്റ്റോറിയാണ്. നമുക്ക് മനസ്സിലാകാൻ വേണ്ടി നമ്മൾ എങ്ങനെയാണ് ഈ മൃത്യു സംസാര സാഗരത്തില് പെട്ട് കിടക്കുന്നതെന്ന് നമുക്കൊരു പിക്ചറൈസേഷൻ കാണിക്കാണ്. ഇതില് നമ്മൾ കാണുന്ന ആ മരം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി. ഈ ഭൗതിക പ്രകൃതിയാണ് ഈ മരം എന്ന് പറയുന്നത്. ആന എന്ന് പറയുന്നത് കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ കർമ്മഫലങ്ങളാണ്. എന്ത്? ആന കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം. മരം എന്ന് പറയുന്നത് ആ വൃക്ഷം ഭൗതിക സ്പീഡ് പറയുന്നത് ഇല്ല മാതാജി. അപ്പൊ എന്താണ്? നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലമാണ് ആന. മരം എന്ന് പറയുന്നത് ഈ ജന്മം, അതായത് ഭൗതിക പ്രകൃതി പറയാം, ഈ ജന്മം നമ്മുടെ. പിന്നെ ഈ മരത്തില് തൂങ്ങിക്കിടക്കുന്നത് നമ്മള് ജീവാത്മാക്കളാണ്. ഈ മരത്തുമ്മല് തൂങ്ങിക്കിടക്കുന്ന ആ മനുഷ്യൻ. ആ മരത്തിന്റെ കൊമ്പില് രണ്ട് എലികളെ കാണുന്നുണ്ട്. ഒന്ന് വെളുത്തതും ഒന്ന് കറുത്തതുമായ രണ്ട് എലികൾ. ഒന്ന് രാവും ഒന്ന് രാത്രിയാണ്, ഒന്ന് പകലാണ്. പിന്നെ നമ്മൾ മേലേക്ക് നോക്കിയാൽ അവിടെ ഒരു തേനീച്ചക്കൂട് കാണാം. ആ തേനീച്ചക്കൂട്ടില് തേനീച്ചകൾ ഉണ്ട്. ആ തേനീച്ചകള് ആ ജീവാത്മാവിന്റെ ചുറ്റും പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ തേൻ മാതാജി ഡിസ്റ്റർബൻസ് വരുന്നുണ്ടല്ലോ, ആരോ മ്യൂട്ട് ചെയ്തിട്ടില്ല തോന്നുന്നു. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് അവിടെ തേനീച്ചകളെ കാണാൻ സാധിക്കും ആ ജീവാത്മാവിന്റെ ചുറ്റും. ഇനി സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ മുകളിലെ തേനീച്ചൽ കൂടിൽ നിന്ന് തേൻ ഇറ്റിറ്റ് വീഴുന്നതായിട്ട് ചെറുതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. തൊട്ടടുത്ത കൊമ്പില് കൈ നീട്ടി ഭഗവാൻ ഇരിക്കുന്നുണ്ട്. താഴെ ഒരു കുളത്തില് എന്ത് കാണുന്നുണ്ട്? സർപ്പങ്ങളെ കാണുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട് ആ പിക്ചറില്. ഒരു മരം നമ്മളെ ഈ ജന്മം അല്ലെങ്കിൽ ഭൗതിക പ്രകൃതി ഈ ജന്മത്തെ പറയുന്നു. ആന കഴിഞ്ഞ ജന്മം. പിന്നെ എലികള് രാവും പകലും. ജീവാത്മാവാണ് ആ മനുഷ്യൻ തൂങ്ങിക്കിടക്കുന്നത്. മുകളില് തേനീച്ചക്കൂട്. തേനീച്ചക്കൂടിൽ നിന്ന് തേനിട്ടിട്ട് വീഴുന്നു. ആ ജീവാത്മാവിന് ചുറ്റും തേനീച്ചകൾ പറക്കുന്നുണ്ട്. താഴെ കുളത്തില് സർപ്പങ്ങളുണ്ട്. ഭഗവാൻ തൊട്ടടുത്ത് കൈ നീട്ടിയിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? ആ
മരത്തിന്റെ കൊമ്പില് തൂങ്ങി കിടക്കാണ് നമ്മൾ അല്ലെ. അപ്പോ നമ്മള് ഈ രാവും പകലും കറുത്തതും വെളുത്തതുമായിട്ടുള്ള എലികൾ ഉണ്ട്. നമ്മൾ എന്താണ് ഈ തേനീച്ചകൾ എന്ന് പറയുന്നത്, ഈ തേനീച്ചകൾ എന്ന് പറയുന്നത് നമ്മുടെ ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ്. എന്ത് തേനീച്ചകള് ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങൾ. അതായത് തേനീച്ചകൾ എന്താണ് നമ്മളെ കുത്തിക്കൊണ്ടിരിക്കും, അത് ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്. ഇടയ്ക്ക് വല്ലപ്പോഴും ഇറ്റ് വീഴുന്ന തേൻ തുള്ളികള് സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ്. വല്ലപ്പോഴും ഇറ്റ് വീഴുന്ന ആ തേൻ തുള്ളികള് സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ആ ആന അതായത് നമ്മുടെ കഴിഞ്ഞ ജന്മം അല്ലെ, ആ മരം പിടിച്ച് കുലുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്, ആ മരത്തിൽ നിന്ന് തേനീച്ച ഇളകും അല്ലെ. അപ്പൊ തേനീച്ച വന്നിട്ട് ഈ ജീവാത്മാവിനെ കുത്തിക്കൊണ്ടിരിക്കും. ആ ജീവാത്മാവിനെ കുത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഇടയ്ക്ക് വല്ലപ്പോഴും ഇറ്റിറ്റ് വീഴുന്ന ആ തേനിന് വേണ്ടിയിട്ട് ആ ജീവാത്മാവ് എന്താണ് നാക്ക് നീട്ടി നിൽക്കുകയാണത്. ആ കുത്തും സഹിച്ച് നാക്ക് നീട്ടിയിരിക്കുകയാണ്. എന്തിനാണ്? വല്ലപ്പോഴും വീഴുന്ന ആ സുഖത്തിന് വേണ്ടിയിട്ട്, ആ തേനിന് വേണ്ടിയിട്ട്. തൊട്ടടുത്ത് ആരുണ്ട്? ഭഗവാൻ കൈനീട്ടി നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ആരും ശ്രദ്ധിക്കുന്നില്ല, ഭഗവാനെ ശ്രദ്ധിക്കുന്നില്ല. പിന്നെ ആ പിടിച്ചു തൂങ്ങിക്കിടക്കുന്ന കൊമ്പാണെങ്കിലോ 2 എലികൾ ഇരുന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. രാവും പകലുമായ 2 എലികള് കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പ വേണമെങ്കിലും ആ കൊമ്പ് എങ്ങനെ വീഴാം, ഒടിഞ്ഞു വീഴാം. വീണാൽ എവിടേക്കാ വീഴുന്നത്? താഴെ ആ കുളത്തിലേക്ക്. അത് കുളത്തിലേക്ക് വീഴാന്ന് വെച്ചാൽ തന്നെ അത് അടുത്ത ജന്മത്തെ കാണിക്കുന്നതാണ്, അല്ലെങ്കിൽ മൃത്യുവിനെ കാണിക്കുന്നതാണ്, അല്ലെങ്കിൽ അടുത്ത ജന്മത്തെ കാണിക്കുന്നതാണ്. ആ സർപ്പങ്ങളുള്ള കുളത്തിലേക്ക് വീഴാം. അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? തൊട്ടടുത്തുള്ള ഭഗവാൻ ഒരു കൈ കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ അത് ചെയ്യാതെ നമ്മളത് ചെയ്യാതെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖത്തിന് വേണ്ടിയിട്ട് ആ തേനീച്ചയുടെ കുത്തും കൊണ്ട് നമ്മൾ ആ മരത്തിന്റെ കൊമ്പിൽ തൂങ്ങി കിടക്കുകയാണ്. ആ വല്ലപ്പോഴും കിട്ടുന്ന സുഖത്തിന് വേണ്ടി നമ്മൾ ഈ ഭൗതിക ലോകത്തില് വല്ലപ്പോഴും അനുഭവിക്കുന്ന ആ സുഖത്തിന് വേണ്ടിയിട്ട്, ദുഃഖാലയമാണെന്ന് ഓൾറെഡി ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. ഏത് നമ്മുടെ ഈ ഭൗതിക ലോകം, ആ ദുഃഖാലയത്തില് നമ്മൾ എന്ത് ചെയ്യാണ്? വല്ലപ്പോഴും കിട്ടുന്ന ആ തേനിന് വേണ്ടി, അല്ലെങ്കിൽ ആ സുഖത്തിന് വേണ്ടിയിട്ട് ആ തേനീച്ചയുടെ കുത്തും കിട്ടി നമ്മൾ അവിടെ കെടുക്കുകയാണ്. നമുക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന ഭഗവാനെ ഒന്ന് കൈനീട്ടി കഴിഞ്ഞാല്, തൊട്ടൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ അത് ചെയ്യുന്നില്ല. അതാണ് നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ. ക്ലിയർ ആയോ ഞാൻ പറഞ്ഞത്? ഒന്നുകൂടി പറയണോ? ഹരേ കൃഷ്ണ. ഒന്നുകൂടി പറയണം. ഓക്കെ മാതാജി. അപ്പൊ ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ മാതാജി. ഇത് എനിക്ക് തോന്നിയത്, ഈ പിക്ചർ കണ്ടിട്ട് നമ്മള് ഈ കൈ എത്തി ഭഗവാനെ പിടിക്കുന്നതിന് പകരം നമ്മൾ ഈ തേൻ കുടിക്കുന്ന ആ ഒരു വ്യഗ്രതയിലാണല്ലോ, അത് മാറ്റി ഈ താൽക്കാലിക സുഖം തേടി പോവാതെ അവിടെ നാമജപം ആവശ്യം ആണ് വേണ്ടതെന്നാണല്ലേ ഈ ചിത്രത്തിൽ പറയുന്നത്. നമ്മൾ ഇങ്ങനെയാണ് കണ്ടത്. അത് ഏതിനുള്ളതാണത്? ഏതോ ഒരു ഇതിൽ പറഞ്ഞിട്ടുള്ളതാ പ്രഭുതില്. അല്ല, ഞാൻ ഈ ചിത്രത്തിൽ നോക്കിയിട്ട് എനിക്ക് തോന്നിയതാ. അല്ല, ഇത് നമ്മള് എന്തിനാ ഞാൻ മറന്നുപോയി ഏതിനാണ് ഇത് എടുത്തിരിക്കുന്നതെന്ന്. ഇല്ല, നല്ലൊരു മീനിങ് ആണ് ഇതിന് മനസ്സിലാക്കാൻ കഴിയുന്നത് കേട്ടോ. നല്ലൊരു പിക്ചർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഒരു പിക്ചറിന്റെ ബേസിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതിൽ അങ്ങനെ തന്നെ കൊടുത്തിരിക്കുന്നത്. അത് തന്നെ നമ്മൾ പറയുന്നത് കേട്ടോ. അല്ലെ, നമ്മുടെ കൈയെത്തും ദൂരത്താണ് ഭഗവാനെങ്കിലും നമുക്ക് കൈ എത്തി പിടിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ താഴെ ഈ നാഗങ്ങളുള്ള കുളത്തിൽ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് നല്ലത്. ഭഗവാനെ ഹരേ കൃഷ്ണ വിളിച്ചാ ഭഗവാൻ ഓടി വെത്തും. അങ്ങനെയല്ലേ മീനിങ്? അങ്ങനെ അല്ലേ കാണാൻ പറ്റുന്നത്? അല്ല, അങ്ങനെയല്ല ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയല്ല. നമുക്കത് അങ്ങനെ ചെയ്താലും നമുക്ക് വിരോധമല്ല. പക്ഷെ ഇതിൽ അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ പ്രഭു. ഞാൻ അതിന്റെ ഒറിജിനൽ ആയിട്ടുള്ള ഞാൻ നോക്കട്ടെ, എടുത്തിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്തുതരാം. അപ്പൊ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? അപ്പൊ ഈ കഴിഞ്ഞ ജന്മമാണ് നമ്മളിത് ആന അല്ലെ. ആന ഈ ജന്മത്തിൽ ആ മരം അതായത് പിടിച്ചു കുലുക്കുമ്പോ എന്താ സംഭവിക്കുന്ന? ആ തേനീച്ച കൂടെ, അതായത് നമ്മളെ ദുഃഖങ്ങളായിട്ടുള്ള എന്ത് കിട്ടാണ് നമുക്ക്? ദുഃഖങ്ങളായിട്ടുള്ള
നമ്മളെ സുഖങ്ങളും ഉണ്ട് ദുഃഖങ്ങളും ഉണ്ട്. ആ ദുഃഖങ്ങള് നമുക്ക് എന്താണ്, ആ തേനീച്ചകളാണ് അല്ലെ, ദുഃഖങ്ങളായിട്ടുള്ള തേനീച്ചകൾ വന്ന് നമ്മളെ കുത്താണ്. നമ്മൾ ആ തേനീച്ചയുടെ കുത്തും സഹിച്ച് നമ്മൾ അവിടെ നിൽക്കാണ്. അപ്പൊ വല്ലപ്പോഴും കിട്ടുന്ന ആ തേനിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ കുത്ത് സഹിച്ച് നമ്മൾ അവിടെ നിൽക്കുന്നത്. അപ്പൊ അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, അപ്പൊ ആ കുത്ത് സഹിച്ച് നിൽക്കണമെന്ന് മാത്രല്ല, ആ കൊമ്പുമേല് തൂങ്ങിട്ടെടുക്കാം നമ്മള്. അത് എപ്പോ വേണമെങ്കിലും ആ കൊമ്പ് ഒടിഞ്ഞ് വീഴാം. കാരണം രാവും പകലുമായിട്ടുള്ള രണ്ട് എലികൾ, അതായത് നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ. ആ എലികള് ആ വൃക്ഷത്തിന്റെ കൊമ്പ് കാർന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒന്നുകിൽ ആ കൊമ്പൊടിഞ്ഞ് നമ്മൾ എവിടേക്ക് വീഴും, ഈ കുളത്തിലേക്ക് വീഴും. അതല്ല എങ്കിൽ നമ്മൾ എന്താണ്, കുളത്തിലേക്ക് വീഴും അല്ലെ. അപ്പൊ അല്ലെങ്കിൽ നമ്മള് കുളത്തിലേക്ക് വീണാൽ പാമ്പിന്റെ കടിയേറ്റ് നമ്മൾ ചത്തുപോകും. ഒന്നില്ലെങ്കിൽ മൃത്യു, അല്ലെങ്കിൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്, മരണം സംഭവിക്കുകയാണ്, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ പോകാണ്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, തൊട്ടടുത്ത് നിൽക്കുന്ന ഭഗവാന് ആ കയ്യൊന്ന് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും അല്ലെ. പക്ഷെ നമ്മൾ അത് എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. കാരണം നമ്മളുടെ ഉള്ളിൽ തന്നെ ആരുണ്ട്, പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ആ ജീവാത്മാവ് തൊട്ടടുത്തിരിക്കുന്ന ആ പരമാത്മാവിനെ ശ്രദ്ധിക്കുന്നേ ഇല്ല. അതിങ്ങനെ അതിന്റെ രീതിയിൽ അതിങ്ങനെ ഓരോന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പരമാത്മാവ് എല്ലാത്തിനും സാക്ഷിയായിട്ടിരിക്കുകയാണ് പരമാത്മാവ്. ആരുടെയോ ഒരു മൈക്ക് ഇടയ്ക്കിടയ്ക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ട്. ഗിരിജാബായി മാതാജിയുടെയാണ് കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ അത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ നമ്മൾ എല്ലാവരും ഈ ഭൗതിക ലോകത്തിലെ മൃത്യു സംസാര സാഗരത്തിലെ എല്ലാവരും ഒരു അവസ്ഥ ഇത് തന്നെയാണ് നമ്മളുടെ. ആരും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ അതിനെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ദുഃഖാലയത്തില് നമ്മൾ ദുഃഖങ്ങൾ അനുഭവിച്ച് നമ്മൾ കഴിയുന്നത്. മയ്യേ വാമന ആത്മസ്വ മയി ബുദ്ധി നിവേശയ നിവാശിഷ്യസി മയ്യേവ അതാ ഊർധം ന സംശയഃ. ഇനി ഭഗവാൻ എന്താ പറയണത്, നമ്മൾ പറഞ്ഞു എന്താണ് പറഞ്ഞത്, ഭഗവാൻ പറഞ്ഞത് വെച്ചാൽ ഭക്തിയോഗത്തിലൂടെ മാത്രം ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ എങ്ങനെയാണ് ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക എന്നുള്ളത് ഭഗവാനോട് പറഞ്ഞു തരണം. നമ്മൾ കുറെ നാൾ ചിന്തിക്കുന്നു അല്ലെ, നമ്മൾ ഭക്തിയോഗത്തിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്, അല്ലെങ്കിൽ ഭക്തിയോഗമാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്, ഭക്തിയുടെ സേവനമാണ് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ ഭക്തിയുടെ സേവനം നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഇനി വരുന്ന 5 ശ്ലോകങ്ങളില് ഭഗവാൻ പറയുന്നത്. അതിൽ ഏറ്റവും ഫസ്റ്റ് പറയുന്നത് ഏറ്റവും നല്ലത്. അങ്ങനെ ഓരോന്ന് ചെയ്യുന്തോറും അതിന്റെ ഇത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പൊ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതാണ് ആദ്യം പറയുന്നത്. ആ ഒരു ഓർഡറിലാണ് പോകുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ ഭഗവാൻ എന്താ പറയുന്നത്, മയ്യേ വാമന ആചസ്വ മയി ബുദ്ധിം നിവേശയ നിവാശിഷ്യസി മയ്യേവ അഥാ ഊർധം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. എന്താ പറയണത്, ഫസ്റ്റ് പറഞ്ഞതിന് പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഒന്നാമത്തെ പറയുന്നത് എന്താണ്, നീ എപ്പോഴും എന്ത് ചെയ്യണം, എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്പൊ ഫസ്റ്റ് ഭഗവാൻ പറയണത് എന്താണ്, നീ എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അങ്ങനെ നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് ഭഗവാൻ പറഞ്ഞ പോയിന്റ് ആണ്, നീ എന്ത് ചെയ്യണം, എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിക്കണം. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഭക്തിയിലൂടെ ഭഗവാൻ എങ്ങനെ പ്രാപിക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഫസ്റ്റത്തെ പറയുന്നത് എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്നാണ് ഫസ്റ്റ് പറയുന്നത്. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. എങ്ങനെയാണ് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധി വ്യാപരിപ്പിക്കേണ്ടത്, ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ് ചെയ്യുന്നത്. അപ്പോ ഫസ്റ്റത്തെ എന്താ പറയണത്, ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞെന്താണ്, ഭഗവാനിൽ മനസ്സുറപ്പിക്കുക അല്ലെ, ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്നാണ് പറഞ്ഞത്. ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നാമത്തെ എങ്ങനെയാ പറഞ്ഞത്, ഭഗവാന്റെ നാമം ജപിക്കുക, പിന്നെ അതുപോലെ തന്നെ എന്താണ്, ഭഗവാന് വേണ്ടിയിട്ട് നിവേദ്യം അർപ്പിക്കുക, ഭഗവാന് നൈവേദ്യങ്ങൾ അർപ്പിക്കുക. അപ്പൊ ഇത് രണ്ടുമാണ് ഭഗവാൻ ആദ്യം പറഞ്ഞത്. ഒന്നാമത്തെ പോയിന്റ് പറഞ്ഞതാണ് ഇപ്പൊ ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, പിന്നെന്താ പറഞ്ഞത്, ഭഗവാനിൽ മനസ്സുറപ്പിക്കണം,
പിന്നെ ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. ഇത് എപ്പോഴും ഇത് ചെയ്തു കഴിഞ്ഞാൽ നീ എന്നിൽ വാഴും, സംശയമില്ല എന്ന് ഭഗവാൻ പറയാണ്. ഇതെങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കുക? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടും പിന്നെ ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടും പിന്നെന്താണ് ഭഗവാന് നിവേദ്യം അർപ്പിച്ചുകൊണ്ടും ചെയ്യാനായിട്ട് സാധിക്കുക. അത് ഭഗവാൻ സ്വയം ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒന്നാമത്തെ ഭഗവാൻ പറയുന്ന കാര്യം ഏതാണ്? ഒന്ന്, ഭഗവാനിൽ മനസ്സുറപ്പിക്കണം. പിന്നെ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്നാണ് ഭഗവാൻ ആദ്യത്തെ പോയിന്റ് പറയുന്നത്. അതെങ്ങനെയാണ്? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടും ഭഗവാന് നിവേദ്യം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയോഗം അല്ലെങ്കിൽ ഭക്തിയിലൂടെ എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതിന് ഒന്നാമത്തെ പോയിന്റ് ഭഗവാൻ പറഞ്ഞത് ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന് നിവേദ്യം അർപ്പിക്കുക. അതായത് ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഭഗവാൻ പറഞ്ഞ പോയിന്റ്. ഇനി രണ്ടാമത്തെ എന്താ പറയണത്? അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമി ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്താ പറയണേ? എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയില്ലെങ്കിൽ, അപ്പൊ ഈ പറഞ്ഞത് നിനക്ക് കഴിയുന്നില്ല എന്ന് വിചാരിക്കൂ. എന്നിൽ മനസ്സുറപ്പിക്കാനായിട്ട് നിനക്ക് കഴിയുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് എന്നെ പ്രാപിക്കാൻ ഉള്ള ആഗ്രഹം വളർത്താൻ. അപ്പൊ എന്താ പറയണത്? ഇനി ഈ പറഞ്ഞത് നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിക്കൂ. എന്ത് പറഞ്ഞു? ഫസ്റ്റ് പറഞ്ഞു എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ പറഞ്ഞു അല്ലെ. അതായത് ഭഗവാന്റെ നാമം ജപിക്കണം, പിന്നെ ഭഗവാന്റെ നിവേദ്യങ്ങൾ അർപ്പിക്കണം. അത് ചെയ്യാൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? രണ്ടാമത്തെ പറഞ്ഞു നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. രണ്ടാമത്തെ പറഞ്ഞാണ് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറയുന്നത് ഭക്തിയോഗം നമുക്ക് എങ്ങനെ ചെയ്യാം? ഒന്ന്, നമുക്ക് ഭക്തിയോഗം സ്വമേധയാ നമുക്ക് വരാം. അതായത് നമ്മളിൽ ഇൻബിൽറ്റ് ആയിരിക്കും. അത് നമ്മൾ ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ സ്വയം തന്നെ ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നു, ഭഗവാന് വേണ്ടി നാമം ജപിക്കുന്നു, കീർത്തനങ്ങൾ ചെയ്യുന്നു, അങ്ങനെ ഭഗവാന് വേണ്ടിയിട്ട് സ്വയം സേവനം ചെയ്യുന്നത്. അത് ഒന്നാമത്തെ വിഭാഗം. അത് നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അവർ ഓൾറെഡി അങ്ങനെ ആയിരിക്കും. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഒരു ഗുരുവിന്റെ സഹായത്തോടെ അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു മാർഗനിർദ്ദേശം നൽകാൻ ഒരു വ്യക്തിയുടെ സഹായത്തോടെ നമ്മൾ എന്ത് ചെയ്യാണ്? ഭക്തി പ്രാക്ടീസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അതെന്താണ്? നമ്മളിൽ ഇല്ല, പക്ഷെ നമ്മളത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ കൊണ്ടുവരാണ് ചെയ്യുന്നത്. അതാണ് പറയുന്നത് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറയുന്നത് അതാണ്. നമ്മൾ എന്ത് ചെയ്യണം അവിടെ? നമ്മളിൽ അതില്ല, പക്ഷെ നമ്മളത് പ്രാക്ടീസ് ചെയ്ത് നമ്മളത് കൊണ്ടുവരാണ് ചെയ്യുന്നത്. അതിനാണ് നമ്മൾ എന്തിൽ പറയുന്നത്? ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത്. അപ്പൊ ഒരു ഭക്തൻ അറിയുന്നില്ല എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ ഒരു ഗുരുവിനെ സ്വീകരിച്ച് ആ ഗുരുവിന്റെ നിർദ്ദേശത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യാണ്. അതിനാ നമുക്ക് എന്ത് പറയാം? രണ്ടാമത്തെ സ്റ്റെപ്പ്. അപ്പൊ അതിന് നമ്മളിപ്പോ രാവിലെ നമ്മൾ നേരത്തെ എഴുന്നേറ്റു, നാമം ജപിക്കുന്നു, ഭഗവാന്റെ മംഗളാരതി അറ്റൻഡ് ചെയ്യുക, അതേപോലെ തന്നെ ഭഗവാന്റെ നാമം ജപിക്കുക, ആരതികൾ അറ്റൻഡ് ചെയ്യുക, പിന്നെ എന്തൊക്കെയാണ്? ഭാഗവതം വായിക്കുക, ഭഗവത്ഗീത വായിക്കുക. ഒരു ഗുരു പറയുന്നതനുസരിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പോകാം. അതാണ് രണ്ടാമത് പറയുന്ന ആ കാര്യം. രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞു. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? നമ്മള് ബുദ്ധിയെ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അതായത് നാമം ജപിക്കുക, പിന്നെ നിവേദ്യം സമർപ്പിക്കുക. സാധിച്ചില്ലെങ്കിൽ രണ്ടാമത്തത് എന്ത് പറഞ്ഞു? നീ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ പറഞ്ഞു. അതായത് ഒരു ഗുരുവിനെ സ്വീകരിച്ച് ആ ഗുരു പറയുന്നതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? ഭക്തി പ്രാക്ടീസ് ചെയ്യുക. അതായത് ഗുരു എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ആ ജ്ഞാനം നേടിയ വ്യക്തിയായിരിക്കും, ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച സത്യത്തെ കണ്ടറിഞ്ഞ വ്യക്തിയായിരിക്കും. അപ്പൊ ആ ഗുരുവിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളത് പ്രാക്ടീസ് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മളത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ അതിലേക്ക് എത്താണ്. അപ്പൊ ഒരു ഗുരു പറയുന്നതനുസരിച്ച് രാവിലെ എഴുന്നേറ്റ് നമ്മൾ ആ പറഞ്ഞ നിയമങ്ങൾ പാലിച്ചുകൊണ്ട്, കുറെ ചിട്ടകൾ ഉണ്ടാവും, നിർദ്ദേശങ്ങൾ ഉണ്ടാവും. ആ ഗുരു പറയുന്നതനുസരിച്ച് അതേപടി ഫോളോ ചെയ്തുകൊണ്ട് നമുക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതാണ് രണ്ടാമത്തെ കാര്യം പറഞ്ഞത്. ഒരു ഗുരുവിലൂടെ ഭക്തിയോഗത്തിന്റെ നിബന്ധനകളെല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കുക. ഇനി ഭഗവാൻ പറയാണ് ഇതും നിനക്ക് സാധിക്കുന്നില്ല എന്ന് വിചാരിക്കൂ. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിലൂടെ നിനക്ക് പ്രാക്ടീസ് ചെയ്ത് നിനക്ക് അതൊന്നും ചെയ്യാൻ സാധിക്കണില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് ഭഗവാൻ പറയാണ്. എന്താണ് അടുത്തത് പറയുന്നത്?
അഭ്യാസേപി സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ. അങ്ങോട്ട് പോയി. അഭ്യാസേപി സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ. മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. ഇനി ഇതും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിക്കും. ഫസ്റ്റത്തെ നമ്മളോട് പറഞ്ഞു എന്താണ്, ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിക്കാൻ. രണ്ടാമത്തെ പറഞ്ഞു ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ. ഇനി അതും സാധിച്ചില്ലെങ്കിൽ മൂന്നാമത്തത് എന്ത് പറയാണ്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. അപ്പൊ മൂന്നാമത്തെ പറഞ്ഞു തരാണ്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ അതിനൊരു ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. നമ്മൾ ആ പേപ്പർ ക്ലിപ്പ് നോക്കിയ ലോർഡ് കൃഷ്ണാസ് ബില്യണയർ സെർവന്റ്, അത് ആൽഫ്രഡ് ഫോർഡ് എന്ന് പറഞ്ഞ ആ ഫ്രോഡ് കമ്പനിയുടെ ഉടമസ്ഥനാണ് അദ്ദേഹം. ശ്രീല പ്രഭുപാദരുടെ ശിഷ്യനും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം വലിയൊരു ബിസിനസ്മാൻ ആണ്. അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്താണ് പറഞ്ഞത്, എനിക്കായി പ്രവർത്തിക്കാനായിട്ട്, അല്ലെ, പ്രവർത്തിക്കുന്നത് കൊണ്ടും പൂർണ്ണതയിലെത്തുന്നു പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്താണ്, നമ്മൾ ഈ കാണുന്ന പിക്ചറിൽ ആ ഗോപുരം പോലെ കാണുന്നത് ഇസ്കോണിന്റെ മെയിൻ ടെമ്പിള്, മായാപ്പൂരുള്ള ഇസ്കോണിന്റെ ടെമ്പിൾ ആണ്, ചന്ദ്രോദയ മന്ദിറാണ്. ആ ചന്ദ്രോദയ മന്ദിർ പണിയാനായിട്ടുള്ള സാമ്പത്തിക സഹായം നൽകിയത് ആരാണ്, ഇദ്ദേഹമാണ്. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് സാധിക്കും നമുക്ക്. അത് ഒന്നും കൂടി ഇവിടെ പറയുന്നുണ്ട്. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. അതായത് ഇപ്പൊ നമുക്ക് ശാരീരികമായിട്ടോ സാമ്പത്തികമായിട്ടോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാം. അപ്പൊ എങ്ങനെയാണ്, സമ്പന്നനായ ഒരാൾക്ക് എന്ത് ചെയ്യാം, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സോമനസാലയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിൽ എത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പൊ മൂന്നാമത്തെ പറയുന്നത് എന്താണ്, അപ്പോ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനാണ് പറയുന്നത്, അല്ലെ. മൂന്നാമത്തെ ഈ രണ്ടും നിനക്ക് സാധിച്ചില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ. അതെങ്ങനെ ചെയ്യാം, അമ്പലങ്ങൾ പണിയാനായിട്ട് സഹായിക്കാം, അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട അമ്പലങ്ങളുടെ ഓഫീസുകൾ പണിയാനോ ക്ഷേത്രങ്ങൾ പണിയാനോ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കേണ്ട രീതിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതിനൊക്കെ നമുക്ക് സഹായങ്ങൾ കൊടുക്കാം. പിന്നെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. പിന്നെന്താണ്, അങ്ങനത്തെ രീതിയിലുള്ള സഹായങ്ങൾ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് നമുക്ക് എങ്ങനെയൊക്കെ സഹായിക്കാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതും നമുക്ക് എന്തിലെത്താൻ സാധിക്കും, പതുക്കെ നമുക്കും അതുകൊണ്ടും പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കുമെന്ന് പറയാം. അപ്പൊ 3 കാര്യം നമ്മളോട് പറഞ്ഞു. ഒന്നാമത്തെ, ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ പറഞ്ഞു. അത് സാധിച്ചില്ലെങ്കിൽ എന്ത് പറഞ്ഞു, കൃഷ്ണാവബോധത്തിന്റെ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ, അതായത് ഒരു ഗുരുവിനെ സ്വീകരിച്ച് ഗുരുവിലൂടെ ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറഞ്ഞു. അതും സാധിച്ചില്ലെങ്കിൽ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. അതായത് അമ്പലം പണിയാനോ അമ്പലമായിട്ട് ബന്ധപ്പെട്ട ഓഫീസോ അല്ലെങ്കിൽ അതിനുവേണ്ട സ്ഥലങ്ങൾ മേടിക്കുക, അതല്ലെങ്കിൽ പുസ്തക പ്രസിദ്ധീകരണത്തിന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സാമ്പത്തികമായിട്ട് സഹായങ്ങൾ ചെയ്യാം. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിലൂടെ നമുക്ക് എന്തിലെത്താൻ സാധിക്കും, പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കുമെന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. അപ്പൊ ഇനി അടുത്തത്, ഇപ്പൊ 3 നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് എന്താ പറയുന്നത്, അഥൈതാഥപ്യ ശക്തോസി കർത്തും അത്യോഗം ആശ്രിതാഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. ഇനി ഈ 3 കാര്യം ചെയ്യാൻ സാധിക്കണില്ല എന്ന് വിചാരിക്കും. അപ്പൊ ഇനി അടുത്തത് എന്താ പറഞ്ഞത്, എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ ഇതും നിനക്ക് പറ്റുന്നില്ല എന്ന് വിചാരിക്കൂ. നീ പറഞ്ഞതും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാം, സർവ കർമ്മഫലങ്ങളെയും ത്യജിച്ചുകൊണ്ട് ആത്മസ്ഥിതനായിട്ട് തീരാൻ ശ്രമിക്കുക. അപ്പൊ നമ്മളിപ്പോ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സാമൂഹികമായിട്ടോ ഗാർഹികമായിട്ടോ മതപരമായിട്ടുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാവും.
സാമൂഹിക സ്ഥാപനങ്ങൾ, അതിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? അതിൽ നമുക്ക് സേവനം ചെയ്യാനായിട്ട് സാധിക്കും. അതിനൊക്കെ നമുക്ക് ഉദാരമായിട്ട് ദാനം കൊടുക്കാനായിട്ട് സാധിക്കും. അതായത് സാമൂഹ്യ സ്ഥാപനങ്ങൾ ഇപ്പൊ ആശുപത്രികൾ, അല്ലെങ്കിൽ അങ്ങനത്തെ സാമൂഹിക ഇപ്പൊ വൃദ്ധമന്ദിരങ്ങൾ, അല്ലെങ്കിൽ കുട്ടികളെ നോക്കുന്ന അനാഥാലയങ്ങൾ, അതൊക്കെ ഉണ്ടാവും അല്ലെ. പക്ഷെ അതെന്തായിരിക്കണം? ബിസിനസ് ഓറിയന്റഡ് ആവാൻ പാടില്ല. പക്ഷെ നമ്മൾ എന്തായിരിക്കണത്? നമ്മളൊരു സമൂഹത്തിലെ നന്മ ചിന്തിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമായിരിക്കണം. അങ്ങനത്തെ ഒരു സ്ഥാപനമാണെങ്കിൽ അതില് സഹായം ചെയ്തുകൊണ്ട്, നമുക്ക് സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പോ നമുക്ക് എന്ത് ചെയ്യാം? അത് ഇപ്പൊ നമ്മൾ അങ്ങനത്തെ സ്ഥാപനങ്ങൾ കണ്ടെത്തി നമുക്കിപ്പോ ആശുപത്രികള്, അതല്ലെങ്കിൽ മറ്റുള്ള സാമൂഹ്യ സ്ഥാപനങ്ങള്, അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നമുക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സാമൂഹിക സ്ഥാപനങ്ങൾ സാമുദായിക സേവനം ചെയ്യുന്നത്, അല്ലെങ്കിൽ രാജ്യസേവനം ചെയ്യാം, ഇങ്ങനത്തെയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളിൽ നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്തിയിലേക്ക് വരാനായിട്ട്, അതായത് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇതൊന്നും ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഭഗവാനിലേക്ക് പ്രാപിക്കാനായിട്ട്. പക്ഷെ ഇത് ചെയ്ത് നമുക്ക് എന്ത് വരാം? നമ്മളെ ഉള്ളിൽ അറിയാതെ ആ ഒരു പ്രകാശം നമ്മളെ ഉള്ളിൽ ഫീൽ ചെയ്യും. പതുക്കെ നമുക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ ഇതൊന്നും ചെയ്ത് അപ്പൊ തന്നെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനൊന്നും കഴിയില്ല. പക്ഷെ ഇതെന്താണ്? ഇത് അതിലേക്ക് ഒരു വഴിയായിട്ട് മാറും നമ്മള്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പതുക്കെ നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇപ്പൊ 4 കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു ഭഗവാനെ മനസ്സിൽ പ്രാപിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ പറഞ്ഞു അല്ലെ. മനസ്സിൽ ഭഗവാനെ ചിന്തിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കണം. രണ്ടാമത്തത് പറഞ്ഞു ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് പ്രവർത്തിക്കുക. അതായത് ഒരു ഗുരുവിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറഞ്ഞു. അതും സാധിച്ചില്ലെങ്കിൽ എന്ത് വേണം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. അത് ഭഗവാന് വേണ്ടി അമ്പലങ്ങൾ പണിയാൻ സഹായിക്കുക, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസുകൾ പണിയാനായിട്ട്, ബുക്കുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ബുക്കുകൾ അച്ചടിക്കാനായിട്ട്, അല്ലെങ്കിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട സ്കൂളുകൾ, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ട സഹായങ്ങൾ ചെയ്യുക. അതാണ് മൂന്നാമത്തെ പറഞ്ഞത്. ഇനി അതും നിനക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു? സാമൂഹ്യ സ്ഥാപനങ്ങൾ, അനാഥാലയങ്ങൾ, സാമൂഹ്യ സ്ഥാപനങ്ങൾ, അല്ലെങ്കിൽ രാജ്യസേവനത്തിനൊക്കെ നടത്തുന്ന തരത്തിലുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളിടത്ത് നമുക്ക് എന്ത് ചെയ്യാം? സഹായങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ 4 കാര്യം പറഞ്ഞു അല്ലെ. അപ്പൊ ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാം. ഇനി ഇതും നിനക്ക് സാധിക്കുന്നില്ല എന്ന് വിചാരിക്കൂ. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിനക്ക് സാധിച്ചില്ലെങ്കിൽ ലാസ്റ്റ് ഭഗവാൻ എന്താ പറയണത്? ശ്രേയോ ഹി ജ്ഞാനമഭ്യാസ്യാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മ ഫലത്യാഗ ചാന്തീരനന്തരം. ഇനി ഇതും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാം? ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. അപ്പൊ എന്താ പറയണത്? ജ്ഞാനം നേടാനായിട്ട് നീ ശ്രമിക്കുക. അപ്പൊ ഇതും നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി കൈവരും. അപ്പൊ ഇത് നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം എന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ പറഞ്ഞത് നിനക്ക് സാധിക്കുന്നില്ല എന്ന് വിചാരിക്കൂ. അപ്പൊ നീ എന്ത് ചെയ്യണം? നീ ജ്ഞാനം, അറിവ് നേടാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അറിവ് നേടുമ്പോ നമുക്ക് എന്താണ്? ഭഗവാനെ കുറിച്ചായ ഒരു അറിവ് കിട്ടുമ്പോ നമ്മൾ ഭഗവാനെ ധ്യാനിക്കും അല്ലെ. നമ്മൾ പറഞ്ഞു പരമാത്മ രൂപത്തിൽ ഭഗവാനെ ധ്യാനിക്കുന്നത് പറഞ്ഞു. അങ്ങനെ ധ്യാനം ചെയ്തു വരുമ്പോ നമുക്ക് എന്താണ്? ഭഗവാനോട് കൂടുതൽ നമുക്ക് അടുപ്പം വരും. സ്വാഭാവികമായിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ 5 കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നു. ഏതൊക്കെയാണത്? ഹരേ കൃഷ്ണ. എന്തൊക്കെയാണ് പറഞ്ഞത്? മനസ്സുറച്ച് ബുദ്ധി വ്യാപരിപ്പിക്കുക. ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. ഭഗവാന്റെ അത് ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ടും ഭഗവാന് നിവേദ്യം സമർപ്പിച്ചുകൊണ്ടും നമുക്ക് സാധിക്കും. പിന്നെ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു ഗുരുവിന്റെ സഹായത്തോടെ കൊണ്ടുവരാം. പിന്നെ എനിക്ക് വേണ്ടി ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പരിപൂർണതയിലെത്താൻ സാധിക്കും. പിന്നെ സർവകർമ്മഫലങ്ങളും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇതൊന്നും അത് പറ്റത്തില്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനം നേടിയിട്ട് ധ്യാനത്തിലൂടെ കർമ്മഫലങ്ങളെ ത്യജിക്കുക. അങ്ങനെ 5 കാര്യങ്ങള് ഭക്തിയുടെ സേവനം ചെയ്യേണ്ട 5 കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു അല്ലെ. നമുക്ക് ഇപ്പൊ മനസ്സിലായി എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുള്ളത്. ഇപ്പൊ നമ്മൾ കാണുന്ന ഭഗവത്ഗീത ക്ലാസ്സിന്റെ ഒരു ലിങ്ക് ഒരാൾക്ക് അയച്ചു കൊടുത്താൽ അതും എന്താണ്?
ഭക്തിയുടെ സേവനം തന്നെയാണ്. ഒരാളെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നു, നമ്മൾ ക്ലാസ്സിൽ ചേർത്തി, അതും എന്താണ്? ഭക്തിയുടെ സേവനം തന്നെയാണ്. അപ്പൊ എങ്ങനെയൊക്കെ ഭഗവാനെ പറ്റി പറയാൻ കിട്ടുന്ന അവസരങ്ങളുണ്ടോ അത് നമ്മൾ ഉപയോഗപ്പെടുത്താം. ഇതൊക്കെ എന്താണ്? ഭക്തിയുടെ സേവനം തന്നെയാണ്. അപ്പൊ ഭഗവാൻ ഭക്തിയുടെ സേവനം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തന്നു. അദ്വേഷ്ട മാതാജി ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? ലാസ്റ്റ് പറഞ്ഞില്ലേ പ്രഭു? ഹലോ, പറഞ്ഞോളൂ. ലാസ്റ്റ് ചോദിച്ചാ പോരെ ക്ലാസ് കഴിഞ്ഞിട്ട്? ഇത് ഈ ശ്ലോകത്തിലുള്ള കാര്യം. ഇതിലിപ്പോ ഈ ശ്രേഷ്ഠമായിട്ടുള്ളത് കർമ്മഫലങ്ങളെ ത്യജിക്കൽ എന്നാണ് പറയുന്നത്. അപ്പൊ അതെന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ദാനമാണോ ഉദ്ദേശിച്ചത്? ആ കർമ്മഫലങ്ങളെ ത്യജിക്കാന്ന് വെച്ചാൽ നമ്മളിപ്പോ കർമ്മം ചെയ്യാന്ന് വെച്ചാൽ നമ്മളിപ്പോ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ അതിൽ നിന്ന് കിട്ടുന്ന പൈസ നമ്മള്, അപ്പൊ അതിന്റെ ഫലം നമ്മള് എന്തെങ്കിലും സേവനത്തിന് ഉപയോഗിക്കുന്നു. സർവഭൂതാന മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യാഥാത്മാ ദൃഢ നിശ്ചയഃ മയ്യർപ്പിത മനോ ബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയഃ. മാത്സര്യം കൂടാതെ ഇനി ഭഗവാൻ പറയാണ്. അപ്പൊ ഭക്തിയുത സേവനത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എങ്ങനെയുള്ളവനായിരിക്കും ഭഗവാൻ പറയാണ്. ഇനിയുള്ള ശ്ലോകങ്ങളില് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭക്തൻ എങ്ങനെയായിരിക്കും? മാത്സര്യം കൂടാതെ, അതായത് മത്സര ബുദ്ധി ഇല്ലാതെ സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും തന്നിലുറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇപ്പൊ എന്താ പറയണത്? മാത്സര്യം കൂടാതെ, മത്സര ബുദ്ധി നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ഭക്തൻ ഒരിക്കലും എന്തുണ്ടാവാൻ പാടില്ല? മത്സര ബുദ്ധി ഉണ്ടാകാൻ. സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായിരിക്കണം, എല്ലാ ജീവാത്മാക്കളുടെയും സുഹൃത്തായിരിക്കണം. നമുക്കറിയാം എല്ലാം ഭഗവാന്റെ അംശമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ ജീവാത്മാക്കളുടെയും സുഹൃത്തായിരിക്കണം. ഒന്നിലും അവകാശബോധം ഉണ്ടാവാൻ പാടില്ല, മിഥ്യാഹങ്കാരം ഉണ്ടാവാൻ പാടില്ല, സുഖദുഃഖങ്ങളില് സമനില കൈക്കൊള്ളവനായിരിക്കണം. പിന്നെ ക്ഷമാശാലിയായിരിക്കണം, സദാ സംതൃപ്തനായിരിക്കണം, നിയന്ത്രിതാത്മാവും മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനത്തിൽ അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഇനി എന്താ പറയണത്? യസ്മൻ നോദിജുദേ ലോകോ നോദിജുദേ ചയഃ ഹർഷമർഷ ഭയോദൈഗ്യർ മുക്തോ യാസാ ചമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖ ദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പോ ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, അപ്പോ ഒരാളെ കൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുന്നില്ല, പിന്നെ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത് ആരാണോ, ഒരാളെ കൊണ്ട് മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നില്ല, പിന്നെ സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നത് ആരാണോ, അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നില്ല, പിന്നെ അസ്വസ്ഥത ഉണ്ടാക്കുന്നില്ല, സുഖദുഃഖങ്ങൾ വന്നാലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി എന്താ പറയുന്നത്? അനപേക്ഷ ശുചിർ ദക്ഷ ഉദാസീനോ ഗദാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയഃ. നീ സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും, പിന്നെന്താണ് പറഞ്ഞത്? നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഇനി അടുത്തത് സാധാരണ കർമ്മക്രമങ്ങള് ഒന്നിനെയും ആശ്രയിക്കാത്തവനും നിപുണനും വിശുദ്ധനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല, പിന്നെ വിശുദ്ധനാണ്, നിപുണനാണ്, ഉത്കണ്ഠ വ്യഥ എന്നിവ വിശുദ്ധനും നിപുണനും പിന്നെ ഉത്കണ്ഠ വ്യഥ എന്നിവ ഇല്ലാത്തവനും പിന്നെന്താണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കാത്ത അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കുമെന്ന് ഭഗവാൻ പറയാണ്. പിന്നെന്താണ്?
യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാനിയ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ അത്യന്തം പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സന്തോഷിക്കുന്നില്ല, പിന്നെന്താണ്, ദ്വേഷിക്കുന്നില്ല, ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവൻ, ശുഭങ്ങളെയും അശുഭങ്ങളെയും എന്താണ് ത്യജിച്ചവനുമായിട്ടുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട. അപ്പൊ സന്തോഷിക്കുന്നില്ല, ദ്വേഷിക്കുന്നില്ല. ഇപ്പൊ സന്തോഷം വന്നാൽ വളരെ സന്തോഷം കാണിക്കുന്നില്ല, ദുഃഖം വന്നാൽ വളരെ ദുഃഖം കാണിക്കുന്നില്ല. പിന്നെന്താണ്, ആഗ്രഹിക്കുന്നില്ല, ഒരു കാര്യം നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ശുഭങ്ങളും അശുഭങ്ങളും ഒക്കെ ത്യജിച്ചൊരു ഭക്തൻ. അങ്ങനെയുള്ള ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയം. അതായത് ഒന്നിലും എന്ത് കാണുന്നില്ല, കൂടുതൽ ഇഷ്ടവും കാണിക്കുന്നില്ല, കൂടുതൽ ദേഷ്യവും കാണുന്നില്ല, എല്ലാത്തിനും സമഭാവനയോടെ കാണുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ശത്രോച്ച മിത്രേച്ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമാസംഗാ വിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനീകേത സ്ഥിരാമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ, മാനാപമാനങ്ങൾ, ശീതോഷണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. എന്താ പറയണത്, ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ, പിന്നെ മാനാപമാനങ്ങൾ, ശീതോഷണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവ് അനാദരവ്, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട്, പിന്നെന്താണ്, അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനായിട്ട്, മൗനിയാണ്, ജ്ഞാനത്തിൽ ഉറച്ചവനാണ്, സദാ സംതൃപ്തനാണ്, ഗാർഹിക ബോധം ഉപേക്ഷിച്ചവനും, അങ്ങനെയുള്ള ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ എല്ലാവരോടും സമഭാവനയോടെ, മാനിച്ചാലും അപമാനിച്ചാലും, സുഖം വന്നാലും ദുഃഖം വന്നാലും, ശീതം വന്നാലും ഉഷ്ണം വന്നാലും, ആദരവ് കാട്ടിയാലും അനാദരവ് കാട്ടിയാലും എല്ലാത്തിനും എങ്ങനെ കാണാണ്, സമഭാവനയോടെ കാണാണ്. ഒന്നിലും ആരോടും ഒരു എന്ത് കാണിക്കുന്നില്ല, ഒരു ദേഷ്യോ അതെ ഒന്നും കാണിക്കാത്ത അങ്ങനെയുള്ള ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാം. എല്ലാത്തിനും സമഭാവനയോടെ കാണാം. അങ്ങനെയുള്ള ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി എന്താ പറയുന്നത്, യേതു ധർമ്മ്യാമൃതമിതം യഥോക്തം പരിഭാസത്തെ ശ്രദ്ധാധാനമത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം, അപ്പൊ ഭക്തിയുടെ സേവന മാർഗത്തെ എങ്ങനെയാ പറയണത്, അത് നാശരഹിതമാണെന്നാണ് പറയുന്നത് അല്ലെ. ആ നാശരഹിതമാണെന്ന് പറയാൻ എന്താ കാരണം, നമുക്കറിയാം, നമ്മൾ ഈ ജന്മം അവസാനിച്ചാലും അടുത്ത ജന്മത്തിലും നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിക്കുന്നതാണ് എന്ത്, ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അത് നാശരഹിതമാണ്. നമ്മുടെ ഈ ശരീരം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ആത്മാവ് അടുത്തൊരു ശരീരം സ്വീകരിക്കുമ്പോഴും നമ്മൾ 10 വരെ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ നമുക്ക് 11ാമത്തെ തൊട്ടാണ് അവിടെ ചെയ്യേണ്ടി വരുന്നത് അല്ലെ. അതുകൊണ്ട് ഇതിനെ നമുക്ക് എന്ത് പറയാം, നാശരഹിതമായിട്ടുള്ള ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് നാശരഹിതമാണ്. അതൊരിക്കലും നശിക്കാത്തതാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അങ്ങനെ സേവന മാർഗം പിന്തുടർന്ന് ഭഗവാനെ പരമ ലക്ഷ്യമാക്കി വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അങ്ങനെ ഭഗവാനില് പൂർണ്ണ വിശ്വാസത്തോടെ മുഴുകുന്നവനാര് ആണോ അവര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇതില് 2 കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. ഒന്ന് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞു തന്നു. പിന്നെ എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുക, ഭക്തിയുടെ സേവനം എങ്ങനെ നമുക്ക് ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ എങ്ങനെ പ്രാപിക്കാൻ സാധിക്കും. അങ്ങനെ 2 കാര്യങ്ങളാണ് ഇതിൽ മെയിൻ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായത്തിൽ ഒന്നാണിത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, ഗുരുദേവ് की जय, തായ് ഗൗരപ്രമാനന്ദ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്.
ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണത ഉള്ളവരാണ്. ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണത ഉള്ളവരാരാണ്? ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവനാണ് ഏറ്റവും പരിപൂർണതയുള്ളവൻ. അതെ, ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളവരെന്ന് ഭഗവാൻ ഇവിടെ പറയാണ് അല്ലെ? അതെ. അടുത്തത് എന്താണ്? ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം. ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നേരിട്ട് പ്രാപിക്കാൻ കഴിയും. ആദ്യം ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് കുറെ ജന്മങ്ങൾ കഴിഞ്ഞ് മാത്രമേ ജ്ഞാനയോഗികൾക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയൂ. ഭക്തിയോഗത്തിലൂടെ നേരിട്ട് എൻട്രി ആണ് അല്ലെ? ഭഗവാനെ നേരിട്ട് ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ മറ്റേത് എങ്ങനെയാണ്? കുറെ സമയമെടുക്കും അല്ലെ? പിന്നെ ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? നമുക്ക് കാണാൻ കഴിയുന്ന രൂപത്തിലുള്ള ഭഗവാന്റെ പ്രതിനിധിയാണ് അർച്ചാവിഗ്രഹം. നമ്മുടെ ഈ കണ്ണുകൾ കൊണ്ട് മാംസചക്ഷുസാണ് നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഗ്രഹിക്കാവുന്ന രീതിയിലുള്ള ഭഗവാന്റെ പ്രതിനിധികളാണ് എന്ത്? അർച്ചാവിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അടുത്തത് 8 മുതൽ 12 വരെ. ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന് നിവേദ്യം അർപ്പിക്കുക, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ചൊല്ലുക, മന്ത്രം ജപിക്കുക. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് പ്രാപിക്കാനുള്ള ഒരു ഗുരുവിലൂടെ അല്ലെ? ഗുരുവിലൂടെ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിൽ എത്തും. ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സഹായിക്കാം. ഇതും പറ്റുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അനാഥാലയങ്ങൾ അല്ലെങ്കിൽ പിന്നെ ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കാം. ധ്യാനത്തിലേക്ക് കടക്കാം. ധ്യാനത്തിലൂടെ പിന്നെന്താണ്? നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള വഴിയിലേക്ക് കടക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ 5 തരത്തില് ഭഗവാൻ പറഞ്ഞു ഭക്തി സേവനം നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാന്ന്. ഇനി അടുത്തത് ഭഗവാന് പ്രിയപ്പെട്ട ഭക്തൻ അല്ലെ? അതെന്താണ്? ഇനി അടുത്ത ചോദ്യം എന്താണ്? ഭക്തന്മാരെ കുറിച്ചല്ലേ പറഞ്ഞത്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ അത് മുഴുവനുണ്ട്. അതായത് 13ാമത്തെ ശ്ലോകം തൊട്ട് കഴിയുന്നത് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തന്മാരെ എങ്ങനെയുള്ളവരാണെന്ന് പറയാം. അത് പോയിന്റ് വൈസ് ആയിട്ട് നമുക്ക് എഴുതാം. എന്താണ്? മത്സരം ഉണ്ടാവില്ല, പിന്നെ സമചിത്തതയോടെ കുറെ പോയിന്റുകൾ പറയുന്നില്ലേ? നമ്മളെ ലാസ്റ്റ് ശ്ലോകം വരെ പറയുന്നുണ്ട്. അത് ഒരു പോയിന്റ് ആയിട്ട് എഴുതാം. കുറെ പോയിന്റ്സ് ഉണ്ട്, നമുക്ക് കുറച്ച് പോയിന്റ് എഴുതി വെക്കാം. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒക്കെ ഓർമ്മ. മത്സര ബുദ്ധിയില്ലാതെ സർവജീവികൾക്കും സുഹൃത്തായും ഒന്നിലും അവകാശബോധവും അഹങ്കാരവും ഇല്ലാതെയും സുഖദുഃഖങ്ങളിൽ സമനില പ്രാപിച്ചും ക്ഷമാശാലിയും സംതൃപ്തനായും നിയന്ത്രാത്മാവ് മനസ്സ് ബുദ്ധി ഭഗവാനിൽ ഉറപ്പിച്ചിട്ടുള്ളവനും ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത